പ്രതീക്ഷിക്കുന്നു. സോ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കിടക്കാം. ലാസ്റ്റ് ക്ലാസ്സിൽ എടുത്ത ചാപ്റ്ററിന്റെ കണ്ടിന്യൂഷൻ ആണ് ഈ ക്ലാസ്സിലും. തെർമോഡൈനാമിക്സ് ആണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, സോ നമ്മൾ ബേസിക്സ് സീറോത്ത് ലോ, ഫസ്റ്റ് ലോ ഒക്കെ ഡിസ്കസ് ചെയ്തു അല്ലെ. അപ്പൊ സെക്കൻഡ് ലോ, ഫസ്റ്റ് ലോന്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള കുറച്ച് പ്രോബ്ലംസും സെക്കൻഡ് ലോ ഒക്കെ നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാം. ഓക്കെ, യെസ്. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഷെയർ ചെയ്യാം. നമ്മൾ ക്വസ്റ്റ്യൻസ് ആണല്ലോ ഡിസ്കസ് ചെയ്തോണ്ടിരുന്നത് ലാസ്റ്റ് ക്ലാസ്സിൽ. യെസ്. അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ഡ്യൂറിംഗ് എൻ അഡിയാബാറ്റിക് പ്രോസസ് ദ പ്രഷർ ഓഫ് എ ഗ്യാസ് ഈസ് ഫൗണ്ട് ടു ബി പ്രൊപ്പോർഷണൽ ടു ദ ക്യൂബ് ഓഫ് ദി അബ്സല്യൂട്ട് ടെമ്പറേച്ചർ. ദ റേഷ്യോ സി പി ബൈ സി വി ഫോർ ദ ഗ്യാസസ്. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് സി വി ബൈ സി വിന്റെ റേഷ്യോ ആണ്. അത് നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് സി പി എന്താണ് സി വി എന്ന്. എന്താ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി കോൺസ്റ്റന്റ് പ്രഷർ ആൻഡ് സി വി എന്ന് പറഞ്ഞാൽ കോൺസ്റ്റന്റ് വോളിയം. തന്നിട്ടുള്ള ക്ലൂ എന്താണ്? അഡിയാബാറ്റിക് പ്രോസസ് ആണെന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, അഡിയാബാറ്റിക് പ്രോസസ് ആണ് ആൻഡ് പ്രഷർ ഈസ് പ്രൊപ്പോർഷണൽ ടു ദ ക്യൂബ് ഓഫ് ദി അബ്സല്യൂട്ട് ടെമ്പറേച്ചർ. പി ഈസ് പ്രൊപ്പോർഷണൽ ടു ടി ക്യൂബ് എന്നും തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് പ്രോസസ്സുകൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ, ഐസോകോറിക് പ്രോസസ്, എന്താണ് വോളിയം കോൺസ്റ്റന്റ് ആണ്, ഐസോബാറിക് പ്രോസസ്, പിന്നെന്താ അഡിയാബാറ്റിക് പ്രോസസ്, അങ്ങനത്തെ കുറെ പ്രോസസ് പഠിച്ചു അല്ലെ. അപ്പൊ തന്നിരിക്കുന്ന പ്രോസസ്സ് അഡിയാബാറ്റിക് പ്രോസസ് ആണ്. അപ്പൊ എങ്ങനെയാണ് ചെയ്യേണ്ടത്? യെസ്, എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? നമുക്ക് തന്നിട്ടുള്ള ക്ലൂ എന്താണ്? പി ഈസ് പ്രൊപ്പോർഷണൽ ടു ടി ക്യൂബ് എന്നാണ് തന്നിട്ടുള്ളത്. പി ഈസ് പ്രൊപ്പോർഷണൽ ടു ടി ക്യൂബ്. സെക്കൻഡ്, ഓക്കെ, പി ഈസ് പ്രൊപ്പോർഷണൽ ടു ടി ക്യൂബ്, ഇതാണ് നമുക്ക് തന്നിട്ടുള്ള ഒരു ക്ലൂ എന്ന് പറയുന്നത് അല്ലെ. അപ്പോ നമുക്ക് ആൻസർ ഡിസ്കസ് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങളൊന്ന് പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അഡിയാബാറ്റിക് പ്രോസസ്സിൽ, അഡിയാബാറ്റിക് പ്രോസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിനെങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യണേ എന്നുള്ളത്. അഡിയാബാറ്റിക് പ്രോസസ്സിന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പി വി റേസ് ടു ഗാമ ഈസ് എ കോൺസ്റ്റന്റ്. ഓക്കെ, ഇങ്ങനെയാണ് അഡിയാബാറ്റിക് പ്രോസസ്സിന്റെ നമ്മൾ ഇക്വേഷൻ ആയിട്ട് എഴുതുന്നത്. പി വി റേസ് ടു ഗാമ ഇസ് എ കോൺസ്റ്റന്റ്. ഇതിലെ ഗാമ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഗാമ എന്ന് പറയുന്നതാണ് ഇപ്പൊ നമ്മൾ ക്വസ്റ്റ്യനിൽ ചോദിച്ച സി പി ബൈ സി വി. ഓക്കെ, സി പിയുടെയും സി വിയുടെയും റേഷ്യോനെയാണ് ഗാമ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കറിയാം പി വി ഈസ് ഈക്വൽ ടു എൻ ആർ ടി അല്ലെ. പി വി ഈസ് ഈക്വൽ ടു എൻ ആർ ടി. അതിന് പി വി ഈസ് ഈക്വൽ ടു ആർ ടി എന്ന് ചേർക്കും. ഓക്കെ, പി ഈസ് ഈക്വൽ ടു പി വി ഈസ് ഈക്വൽ ടു ആർ ടി അല്ലെ. അപ്പൊ ഇതിൽ നിന്ന് പി നമുക്ക് എങ്ങനെ എഴുതാം? പി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആർ ടി ഡിവൈഡഡ് ബൈ വി, ശരിയല്ലേ. പി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആർ ടി ഡിവൈഡഡ് ബൈ വി. ഓക്കെ, അപ്പൊ പി ഉള്ള ഇക്വേഷൻ നമുക്ക് കിട്ടിയില്ലേ. ഇനി ഇതില് നമുക്ക് ഈ ഇക്വേഷനിലേക്ക് വേണമെങ്കിൽ പി നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം അല്ലെ. അപ്പൊ ഇൻ ടേംസ് ഓഫ് വി ആൻഡ് ടി ഈ ഇക്വേഷൻ കിട്ടും. പ്രഷറിന് പകരം നമുക്ക് ആർ ടി ബൈ വി എന്നിവിടെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഇക്വേഷൻ ഇൻ ടേംസ് ഓഫ് ടി ആൻഡ് വി കിട്ടും. അതുപോലെ തന്നെ വി വേണമെന്നുണ്ടെങ്കിലോ, വി വേണമെന്നുണ്ടെങ്കിൽ ആർ ടി ബൈ ടി എന്ന് പറഞ്ഞിട്ട് വിക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ഇത് ചെയ്തു കഴിഞ്ഞാല് നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഇക്വേഷൻ കൂടി കിട്ടും. ഒന്ന് ടി വി റേസ് ടു, മാർക്കറിന് ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്, ടി വി റേസ് ടു ഗാമ മൈനസ് വൺ ഈസ് ഈക്വൽ ടു എ കോൺസ്റ്റന്റ്. ടി വി റേസ് ടു ഗാമ മൈനസ് വൺ ഈസ് എ കോൺസ്റ്റന്റ് ആൻഡ് പി റേസ് ടു വൺ മൈനസ് ഗാമ ഇൻ ടു ടി റേസ് ടു ഗാമ ഈസ് ഈക്വൽ ടു
കോൺസ്റ്റന്റ് ഈ മൂന്ന് ഇക്വേഷൻ ആണ് ഓർത്ത് വെക്കുന്നത് അത് നമ്മൾ എന്ത് എഴുതിയ ടി വി റേസ് ടു ഗാമ ഇസ് എ കോൺസ്റ്റന്റ് പിന്നെ ടി വി റേസ് ടു ഗാമ മൈനസ് വൺ ഇസ് എ കോൺസ്റ്റന്റ് ആൻഡ് പി റേസ് ടു വൺ മൈനസ് ഗാമ ടി റേസ് ടു ഗാമ ഇസ് എ കോൺസ്റ്റന്റ് ഈ രണ്ട് ഇക്വേഷൻ ആദ്യത്തെ ഇക്വേഷൻ തന്നെ വന്നതാണ് ഇങ്ങനെയാണ് പിക്ക് ഇതിൽ നിന്ന് പി ആർ ടി ബൈ ബി എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ടി വി റേസ് ടു ഗാമ ഇസ് എ കോൺസ്റ്റന്റ് ഈ ഇക്വേഷനിൽ പിക്ക് ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാല് നമുക്കതാ ഈ ഇക്വേഷൻ കിട്ടും ടി വി റേസ് ടു ഗാമ മൈനസ് വൺ ഇസ് എ കോൺസ്റ്റന്റ് അതേപോലെ തന്നെ എന്താ വി കണ്ടുപിടിച്ചിട്ട് വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ ടി ബൈ ടി വി അങ്ങനെ ചെയ്തിട്ട് ഇതില് വിക്ക് പകരം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഇക്വേഷൻ കിട്ടും ഓക്കെ അപ്പൊ ഈ മൂന്ന് ഇക്വേഷൻസ് ഒന്ന് ഓർത്ത് വെക്കാം ഇനി നമുക്ക് നമ്മുടെ ആൻസറിലേക്ക് വരാം ഓക്കെ അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് വെച്ചിട്ട് പി ബി റേസ് ടു ഗാമ ഇസ് എ കോൺസ്റ്റന്റ് കോൺസ്റ്റന്റിന് നമുക്ക് കെ വേണ്ട ഓക്കെ പി ബി റേസ് ടു ഗാമ ഇസ് എ കോൺസ്റ്റന്റ് ആൻഡ് വി റേസ് ടു ഗാമ എന്ത് വരും വി റേസ് ടു ഗാമ കെ ബൈ പി വരും അല്ലെ വി റേസ് ടു ഗാമ ഇസ് ഈക്വൽ ടു കെ ബൈ ടി ഓക്കെ നമുക്ക് മറ്റു രണ്ട് ഇക്വേഷൻസ് ഏതൊക്കെയാ നമ്മൾ ഓർത്ത് വെക്കണം എന്ന് പറഞ്ഞത് ഓക്കെ ഈ സ്റ്റെപ്പ് വേണ്ട നമ്മൾ ഓർത്ത് വെക്കണം എന്ന് പറഞ്ഞ സ്റ്റെപ്പിൽ ഏതൊക്കെയാണ് കാരണം നമുക്ക് ക്ലൂ തന്നിരിക്കുന്നത് എന്താണ് പി ക്യൂബ് ഈസ് പ്രൊപ്പോർഷണൽ ടു എന്താ തന്നിട്ടുള്ളത് പി ക്യൂബ് അല്ല പി ഈസ് പ്രൊപ്പോർഷണൽ ടു ടി ക്യൂബ് അങ്ങനെയല്ലേ ക്ലൂ തന്നിട്ടുണ്ടായിരുന്നത് പ്രഷർ ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ദ ക്യൂബ് ഓഫ് ദി ടെമ്പറേച്ചർ എന്ന് തന്നിട്ടുണ്ടായിരുന്നു അപ്പൊ നമുക്ക് പ്രഷറും ടെമ്പറേച്ചറും മാത്രമേ വേണ്ടൂ അപ്പൊ ഇതിൽ വോളിയം ഉണ്ട് അല്ലെ അപ്പൊ വോളിയത്തിന് നമുക്ക് ആ ടേമിൽ നിന്ന് മാറ്റണം അപ്പൊ പ്രഷറിന്റെയും ടെമ്പറേച്ചറിന്റെയും ടേമിൽ കിട്ടണം ഈ ഇക്വേഷന് അതാണ് നേരത്തെ പറഞ്ഞ രണ്ട് ഇക്വേഷനിൽ ഒന്നുണ്ട് എന്തായിരുന്നു പി റേസ് ടു വൺ മൈനസ് ഗാമ വൺ മൈനസ് ഗാമ ഇൻറ്റു ടി റേസ് ടു ഗാമ ഈസ് എ കോൺസ്റ്റന്റ് ഓക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ യെസ് അപ്പൊ ഈ ഇക്വേഷൻ ആണ് നമുക്ക് വേണ്ടത് പി റേസ് ടു വൺ മൈനസ് ഗാമ ഇൻറ്റു ടി റേസ് ടു ഗാമ ഈസ് എ കോൺസ്റ്റന്റ് യെസ് യെസ് അപ്പൊ ഇതിൽ നിന്ന് ടി റേസ് ടു ഗാമ എന്ന് പറഞ്ഞാൽ എന്താണ് ടി റേസ് ടു ഗാമ ഈക്വൽ ടു കെ ഡിവൈഡഡ് ബൈ ടി റേസ് ടു വൺ മൈനസ് ഗാമ യെസ് ടി റേസ് ടു ഗാമ ഈക്വൽ ടു കെ ഡിവൈഡഡ് ബൈ വൺ റേസ് ടി റേസ് ടു വൺ മൈനസ് ഗാമ ഓക്കെ അപ്പൊ നമുക്ക് ഇതിന്റെ മുകളിലേക്ക് എടുത്ത് എഴുതിയാൽ എന്ത് വരും ടി റേസ് ടു ഗാമ ഈക്വൽ ടു K into ഇത് മുകളിലേക്ക് വരുമ്പോ എന്ത് വരും നമ്മൾ താഴെ ഇപ്പൊ പി റേസ് ടു ടു ആണെങ്കിലും മുകളിലേക്ക് എഴുതുമ്പോ പി റേസ് ടു മൈനസ് ടു അല്ലേ എഴുതാറ് അതുപോലെ തന്നെ ഇത് മുകളിലേക്ക് എഴുതുമ്പോ പി റേസ് ടു വൺ ഉള്ളത് മൈനസ് വൺ ആവും ഇവിടെ പ്ലസ് ഉള്ളത് മൈനസ് ഉള്ളത് പ്ലസ് ആവും അപ്പൊ ഗാമ ആദ്യം ഉണ്ടല്ലോ ഓക്കെ ഇങ്ങനെ വരില്ല മൈനസ് വൺ പ്ലസ് ഗാമ എന്ന് വരും മൈനസ് വൺ പ്ലസ് ഗാമ അത് നമുക്ക് തിരിച്ചെഴുതാം ഗാമ മൈനസ് വൺ ഓക്കെ പി റേസ് ടു ഗാമ മൈനസ് വൺ കെ പി റേസ് ടു ഗാമ മൈനസ് വൺ അപ്പൊ ഇങ്ങനെ റിലേഷൻ നമുക്ക് കിട്ടി അല്ലെ പി റേസ് ടു ഗാമ ഈക്വൽ ടു കെ പി റേസ് ടു ഗാമ മൈനസ് വൺ സി ഒരു രണ്ടും ഒരു ചായ തോന്നുന്നില്ലേ ഇത് നമുക്ക് തിരിച്ചു എഴുതാൻ വേണമെങ്കിൽ അപ്പൊ നമുക്ക് ഇതുപോലെ വരും പി എന്നുള്ളത് ഇവിടെ എന്താ ഇക്വേഷനിൽ പി റേസ് ടു ഗാമ മൈനസ് വൺ അല്ലെ ഈക്വൽ ടു കെ ഈക്വൽ ടു കെ എന്നുള്ളതുമായിട്ട് നമുക്ക് പ്രൊപ്പോർഷണൽ എഴുതാലോ പ്രൊപ്പോർഷണൽ ടു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈക്വൽ ടു എന്ന് പറഞ്ഞിട്ട് ഒരു കോൺസ്റ്റന്റ് ഇട്ട് നമ്മൾ തിരിച്ചെഴുതുന്നത് അപ്പോ ഈക്വൽ ടു കോൺസ്റ്റന്റ് ടു എന്നുള്ളത് പ്രൊപ്പോർഷണൽ പ്രൊപ്പോർഷണൽ ആണ് പ്രൊപ്പോർഷണൽ ടു ടി റേസ് ടു ഗാമ ഓക്കെ ക്ലിയർ ആയോ ഇവിടെ പി റേസ് ടു വൺ ആണ് ഇതില് തന്നിരിക്കുന്ന പ്രൂവില് ആ വണ്ണിന്റെ സ്ഥാനത്താണ് ഇവിടെ എന്തുള്ളത് ഗാമ മൈനസ് വൺ ഇവിടെ മൂന്നിന്റെ സ്ഥാനത്താണ് എന്തുള്ളത് ഗാമ ഉള്ളത് അല്ലെ അപ്പോ ത്രീ ഇതില് പവർ നമുക്കൊന്ന് റേഷ്യോ ആക്കിട്ട് എഴുതാം ത്രീ ബൈ വൺ ഇസ് ഈക്വൽ ടു ഗാമ ബൈ ഗാമ മൈനസ് വൺ ശരിയല്ലേ ത്രീ ബൈ വൺ ഈക്വൽ ടു ഗാമ ബൈ ഗാമ മൈനസ് വൺ ഇതൊന്ന് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും
3 into gamma minus 1 equal to gamma. That is 3 gamma minus 3 equal to gamma. That is, this gamma equal to 3 number 2 equal to 3 gamma minus gamma. 2 gamma equal to 3. Gamma equal to 3 by 2. Appa gamma kitti namukku endana 3 by 2 nu kitti. Ee 3 by 2 endana? ഈ 3 by 2 എന്ന് പറയുന്നത് എന്താണ് അത് തന്നെയല്ലേ cp by cv എന്ന് പറയുന്നത് നമ്മൾ ആദ്യമേ പറഞ്ഞു അല്ലേ നമ്മൾ ആദ്യം പറഞ്ഞു cp by cv എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു അതാണ് ഗാമ എന്ന് പറഞ്ഞു റൈറ്റ് അപ്പോൾ ഗാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ cp by cv cp by cv that is equal to 3 by 2 അത് തന്നെയല്ലേ ക്വസ്റ്റ്യനിൽ ചോദിച്ചത് നമുക്ക് നോക്കാം ക്വസ്റ്റ്യനിൽ എന്താ ഓപ്ഷൻ ഉള്ളത് നോക്കൂ ക്വസ്റ്റ്യനിൽ എന്താണ് ഓപ്ഷൻസ് ഉള്ളത് ആയാലോ ഓക്കെ അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം യെസ് അടുത്ത ക്വസ്റ്റ്യൻ കാർനോട്ട് എഞ്ചിന്റെ ഭാഗത്തുള്ള ക്വസ്റ്റ്യൻ ആണ് ആ കാർനോട്ട് എഞ്ചിൻ ടേസ് 3 to 10 raised to 6 calories of heat from a reservoir at 627 degrees Celsius and gives it to a sink at 27 degrees Celsius. The work done by the engine is. Now, this question is parnello about Carnot engine. Now, we will discuss this. What is Carnot engine? We will discuss this. വളരെ ബ്രീഫ് ആയിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം നിങ്ങൾ എന്തായാലും പഠിച്ചിട്ടുണ്ടാവും അല്ലെ കാർനോട്ട് എഞ്ചിൻ എന്താണ് ഹീറ്റ് എഞ്ചിൻ ഹീറ്റ് എഞ്ചിൻ ഇറ്റ് ഗിവ്സ് അതായത് ദ എഞ്ചിൻ ഹീറ്റ് എഞ്ചിൻ ഇസ് എ ഡിവൈസ് വിച്ച് കൺവേർട്ട് എന്താണ് ഹീറ്റ് ഇൻ ടു വർക്ക് ഹീറ്റ് വർക്കായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു ഡിവൈസാണ് ഹീറ്റ് എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈക്ലിക് പ്രോസസ്സിലൂടെയാണ് ഈ ഹീറ്റിനെ വർക്കായിട്ട് കൺവേർട്ട് ചെയ്യുന്നത് ഓക്കെ അപ്പോ ഇതില് കാർനോട്ട് എഞ്ചിൻ എന്ന് പറയുമ്പോൾ ഒരു ഹീറ്റ് സോഴ്സ് ഉണ്ട് ഒരു ഹീറ്റ് സിങ്ക് ഉണ്ട് ഓക്കെ ഒരു സോഴ്സ് ഉണ്ട് ഒരു സിങ്ക് ഉണ്ട് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ടെമ്പറേച്ചറിലാണ് ഇൻഫിനിറ്റ് ടെമ്പറേച്ചറിലിരിക്കുകയാണ് എത്ര ഹീറ്റ് അതിനെടുത്തു കഴിഞ്ഞാലും അതിന്റെ ടെമ്പറേച്ചർ മാറില്ല അത്രയും ഹൈ ടെമ്പറേച്ചറിലാണ് സോഴ്സ് ഇരിക്കുന്നത് ഈ സിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലോ ടെമ്പറേച്ചറാണ് ഓക്കെ സിങ്ക് ലോ ടെമ്പറേച്ചറാണ് ആൻഡ് സോഴ്സ് എന്ന് പറയുന്നത് ഹൈ ടെമ്പറേച്ചറിലാണ് അതിനിടയ്ക്ക് ഒരു വർക്കിംഗ് സബ്സ്റ്റൻസ് ഉണ്ട് ഓക്കെ അതിനിടയ്ക്ക് ഒരു വർക്കിംഗ് സബ്സ്റ്റൻസ് ഉണ്ട് ഇത്രയാണ് ഒരു ഹീറ്റ് എഞ്ചിന്റെ ഭാഗം എന്ന് പറയുന്നത് സോഴ്സ് ഉണ്ട് ആ സോഴ്സിന്റെ ടെമ്പറേച്ചർ ടി വൺ ആണ് ഹീറ്റ് അതിൽ എടുക്കുന്ന ഓക്കെ അതുകൊണ്ട് ടി വൺ ആണ് പിന്നെ ഇവിടെ ഒരു വർക്കിംഗ് സബ്സ്റ്റൻസ് ഉണ്ട് ഒരു എഞ്ചിൻ ഉണ്ട് പിന്നെ ഇവിടെ ഒരു സിങ്ക് ഉണ്ട് ഓക്കെ സിങ്കിന്റെ ടെമ്പറേച്ചർ ടി ടു ആണ് ടി വൺ ഹൈ ടെമ്പറേച്ചർ ആണ് ടി ടു ലോ ടെമ്പറേച്ചർ ആണ് ഓക്കെ അത് നമുക്ക് നടുക്ക് ഇവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ട് ഒരു ഇൻസുലേറ്റിംഗ് സ്റ്റാൻഡ് ഉണ്ട് ഇത് ഇൻസുലേറ്റിംഗ് സ്റ്റാൻഡ് ആണ് അതായത് ഇവിടെ ഇവിടെ ഹീറ്റ് ട്രാൻസ്ഫർ നടക്കില്ല ഇതിന്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഇൻസുലേറ്റിംഗ് സ്റ്റാൻഡ് ആണ് ഹീറ്റ് ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യില്ല ഓക്കെ അപ്പോ ഇവിടെ നിന്ന് ഈ എഞ്ചിൻ ക്യൂ എന്നുള്ള ഹീറ്റ് ആണ് അബ്സോർബ് ചെയ്യുന്നത് ക്യൂ വൺ എന്നുള്ള ഹീറ്റ് ആണ് എടുക്കുന്നത് ഓക്കെ ഈ സോഴ്സിൽ നിന്ന് ടി വൺ ടെമ്പറേച്ചർ ഉള്ള സോഴ്സിൽ നിന്ന് ക്യൂ വൺ എന്നുള്ള ഹീറ്റ് ഇവിടെ എടുക്കും എന്നിട്ട് വർക്കായിട്ട് കൺവേർട്ട് ചെയ്യും വർക്കായിട്ട് കൺവേർട്ട് ചെയ്യും ആൻഡ് ഒരിക്കലും ഈ എടുക്കുന്ന ഹീറ്റ് മുഴുവനും വർക്കായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല ഓക്കെ ഹീറ്റ് മുഴുവൻ ഹീറ്റ് എനർജി മുഴുവനായിട്ടും വർക്കായിട്ട് കൺവേർട്ട് ആവില്ല കുറച്ച് ഹീറ്റ് എമിറ്റ് ചെയ്യും ഓക്കെ കുറച്ച് ഹീറ്റ് ഈ സിങ്കിലേക്ക് എമിറ്റ് ചെയ്യും ആ എമിറ്റ് ചെയ്യുന്ന ഹീറ്റാണ് ക്യൂ ടു എന്ന് പറയുന്നത് ക്യൂ വൺ ഹീറ്റ് എടുക്കുന്നത് റിസർവോയറിൽ ക്യൂ ടു ഹീറ്റ് എമിറ്റ് ചെയ്യുന്നത് ഓക്കെ കൺവേർട്ട് ചെയ്ത ഹീറ്റ് ആണ് വർക്ക് അപ്പൊ
split work item Q2 item that is Q1 is equal to W plus Q2. Okay, ini Carnot engine alange Carnot engine working engineer and another one brief item on the walk up. Either Namaka PV diagram much pressure volume diagram much explains the item, put the item and slap. Up either source and number either sink and then the corresponding item PV diagram. Okay, now x axis is marked. X axis is volume marked. No? Y axis is pressure marked. Okay, this graph is already in the virtual. I will explain it. Okay, this is the four step. A to A to B, B to C, C to D, and D to A. This is the cyclic process. Four step. Then that is explains it. At A, this position, temperature P1, pressure P1, okay, and volume V1. അപ്പോ ഇവിടെ ഈ ഇവിടെ ഒരു പിസ്റ്റൺ ആണ് സങ്കൽപ്പിക്കുക. ഓക്കെ ഇവിടെ ഒരു പിസ്റ്റൺ ആണ്. ഓക്കെ അപ്പൊ ഇവിടെ ഒരു പിസ്റ്റൺ ആണ്, ഇതിനുള്ള ഫ്യുവൽ വർക്കിംഗ് സബ്സ്റ്റൻസ് ഉണ്ട്. ഓക്കെ അപ്പൊ നമ്മൾ ആദ്യം ഇതിനെടുത്തിട്ട് ടി വണ്ണിന്റെ മുകളിൽ ഈ സോഴ്സിന്റെ മുകളിൽ വെക്കുകയാണ്. ടി വൺ ടെമ്പറേച്ചറിൽ ഇരിക്കുന്ന സോഴ്സിന്റെ മുകളിൽ ഇതിന് വെക്കുകയാണ്. ഓക്കെ അപ്പോ എന്തുണ്ടാവും? ഇത് ഹൈ ടെമ്പറേച്ചർ ആയതുകൊണ്ട് ഇവിടെ നിന്ന് ഹീറ്റ് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യും, അല്ലെ? ഇവിടെ നിന്ന് ഹീറ്റ് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യും. എന്നിട്ട് എന്തുണ്ടാകും? ഈ പിസ്റ്റൺ ഹീറ്റ് കൂടുമ്പോൾ എന്താണ്ടാവുന്നത്? ഇത് എക്സ്പാൻഡ് ചെയ്യും, അല്ലെ? എക്സ്പാൻഡ് ചെയ്തിട്ട് മുകളിലേക്ക് പിസ്റ്റൺ മൂവ് ചെയ്യും, അതായത് വോളിയം ഇൻക്രീസ് ചെയ്യും, റൈറ്റ്? യെസ്. അപ്പോ ഈ പോയിന്റില് ഈ സോഴ്സിന്റെ മുകളിൽ വെച്ചിരിക്കുന്ന ഈ പൊസിഷൻ ആണ് എ എന്ന് പറഞ്ഞിട്ട് ഇനീഷ്യലി വെക്കുമ്പോൾ ഉള്ള പൊസിഷൻ ആണ് എ എന്ന് പറയുന്നത്. അവിടെ പി വൺ, വി വൺ, ടി വൺ ആണ് ടെമ്പറേച്ചർ, വോളിയം, പ്രഷർ എന്ന് പറയുന്നത്. ഇനി നോക്കൂ, ഇവിടെ എന്താ കാണിച്ചിരിക്കുന്നത്? ദാ ഇങ്ങോട്ടാണ് കാണിച്ചിരിക്കുന്നത്, കണ്ടോ? ഇങ്ങോട്ടാണ് കാണിച്ചിരിക്കുന്നത്. എങ്ങനെയാ? ദാ ഇത് വോളിയം ആക്സിസ് അല്ലേ? വോളിയം നല്ലോണം കൂടുന്നുണ്ട്, അല്ലെ? വോളിയം നല്ലോണം കൂടുന്നുണ്ട്, പ്രഷർ ചെറുതായിട്ട് കുറയുന്നുണ്ട്, അല്ലെ? നമ്മള് വോളിയം എക്സ്പാൻഡ് ചെയ്യാണ്, അപ്പൊ പ്രഷർ ചെറുതായിട്ട് കുറയും, വോളിയം നല്ലോണം കൂടും. പിസ്റ്റൺ മുകളിലേക്ക് പോകുന്ന ആ ഒരു കണ്ടീഷൻ ഇമാജിൻ ചെയ്യാം. അപ്പൊ വോളിയം കൂടാണ്. യെസ്, യെസ്. ആൻഡ് എ ബി എന്ന് പറയുന്നത് ഒരു ഐസോതെർമൽ പ്രോസസ് ആണ്. എ ബി എന്ന് പറയുന്നത് ഒരു ഐസോതെർമൽ പ്രോസസ് ആണ്. ഐസോതെർമൽ പ്രോസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ടെമ്പറേച്ചർ ഇവിടെ കോൺസ്റ്റന്റ് ആണ്. ഇവിടെ ടെമ്പറേച്ചർ ഇവിടെ നിന്ന് ഹീറ്റ് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ടെമ്പറേച്ചർ പിന്നെ അതേ ടെമ്പറേച്ചർ ടി വൺ ആണ് ഇവിടെ വരുന്നതെന്നുണ്ടെങ്കിൽ അതേ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യും. പക്ഷെ എന്താണ് കൂടുന്നത്? വോളിയമാണ് കൂടുന്നത്. ഓക്കെ, സോ എ ബി എന്ന് പറയുന്നത് ഒരു ഐസോതെർമൽ പ്രോസസ് ആണ്. ഐസോതെർമൽ പ്രോസസ്. ഇനി എന്താ ബി സിയിലേക്ക് നോക്കൂ. ബി സിയിൽ എന്താ സംഭവിക്കുന്നത്? ബി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനെയാണ് കേട്ടോ. ബി സി ഇങ്ങനെയാണ്. ബി സി ഇങ്ങനെയാണ്. എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നത് നോക്കൂ. വോളിയം എക്സ്പാൻഷൻ, ദാ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത വോളിയം ഇവിടെ എത്തി, എ ബിയിലെത്തിപ്പോ. ഇനി ബി യിൽ നിന്ന് സിയിലേക്ക് കുറച്ചുകൂടി വോളിയം എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്, അല്ലെ? എന്താ ഇവിടെ സംഭവിച്ചെന്ന് വെച്ചാൽ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പിസ്റ്റൺ എടുത്തിട്ട് ഇവിടെ വെച്ചു, ഇൻസുലേറ്റിംഗ് സ്റ്റാൻഡ് വെച്ചു. ഇൻസുലേറ്റിംഗ് സ്റ്റാൻഡ് വെക്കുമ്പോ പിന്നെ അവിടുന്ന് ഹീറ്റ് അബ്സോർബ് ചെയ്യാൻ പറ്റില്ല, അല്ലെ? ഇതൊരു ഇൻസുലേറ്റിംഗ് സ്റ്റാൻഡ് ആണ്, ടെമ്പറേച്ചറും എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്ത് ചെയ്യാണ്? എക്സ്പാൻഷൻ അവിടെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് ആൻഡ് പ്രഷർ അവിടെ കുറയാണ് ചെയ്തത്. ഓക്കെ, പ്രഷർ അവിടെ കുറയാണ് ചെയ്തത്. Thank you.
T2 minus T2
T1 minus T2 by T1. That is the efficiency. Okay. Yes. Now, efficiency equal to W by Q1. Efficiency के लिए दो equation आने दे रहे हैं अब इधर वैसे हमको W जो है जो Q1 into T1 minus T2 divided by T1 इधर वैसे yes इधर लग हम खा रहे हैं ना quantities अलग Q1 इतने हैं ना Q1 तो बनी है ना 3 into 10 raised to 6 अलग जोड़ लेके तो हम क्या क्लास टू कन्वर्ट किया चल कालम ले लो इनटू इधर तो हम क्या लग क्या लग लिख चेना अलग T1 इन पर नहीं अलग तेरे आना 627 627 ले के इनमें लेके कन्वर्ट हो तेरे आ तेरे लेके तो 900 अलग 900 अलग वेरी ना तो यस अब वो 900 माइनस T2 तेरे आना 27 अलग एक बोले कि कन्वर्ट ही देने हैं 27 प्लस 273 300 अलग 300 डिवाइडेड बाय T1 तो बना है कि 900 ओके यहाँ पर 900 माइनस 300 तो बनी है यार उड़ा 600 सीधे सीधे हम भी कट पिया उड़ा 2 बाय 3 देता अलग 2 बाय 3 इतने इतने ही कटे रहो अब 1 इंटू 10 रेस टू 6 इंटू 2 अब 2 इंटू 10 रेस टू 6 ഇനി നമുക്ക് എന്ത് ചെയ്യണം അതിനെ ജൂളിലേക്ക് കൺവേർട്ട് ചെയ്യണം എങ്ങനെയാണ് ജൂളിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത് ജൂളിലേക്ക് കൺവേർട്ട് ചെയ്യാൻ എന്താ വേണ്ടത് ഇൻടു 4.2 അപ്പോൾ 6 × 10⁶ × 4.2 യെസ് എത്ര കിട്ടും 8.4 അല്ലേ 8.4 × 10⁶ ജൂൾസ് ഇതാണ് എന്റെ വർക്ക് നമ്മളോട് വർക്കാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് അപ്പോൾ വർക്ക് എന്താണ് 8.4 × 10⁶ ജൂൾസ് ഇതാണ് ആ കാർനോട്ട് ടെൻഷൻ ചെയ്യുന്ന വർക്ക് ക്ലിയർ ആയല്ലോ നമുക്ക് അടുത്ത പ്രോബ്ലത്തിലേക്ക് കടന്നാലോ അതിനു മുന്നേ ഈ പ്രോബ്ലം ഇതിൽ ഉണ്ടായിരുന്നോ നോക്കണ്ടേ മീൻസ് ഓപ്ഷനിൽ ഓപ്ഷനിലുണ്ടോ നോക്കൂ യെസ് ഓപ്ഷൻ ബി അല്ലേ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ അപ്പൊ നമുക്ക് അടുത്ത പ്രോബ്ലത്തിലേക്ക് മൂവ് ചെയ്യാം നെക്സ്റ്റ് പ്രോബ്ലം ഒരു ഗ്രാഫ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോബ്ലം ആണ് നോക്കാം സി കാണുന്നുണ്ടല്ലോ എന്താ എ പ്രഷർ ടെമ്പറേച്ചർ ഡയഗ്രാം ഫോർ ആൻ ഐഡിയൽ ഗ്യാസ് ഇസ് ഷോൺ ഇൻ ദ ഫിഗർ വെർ എ സി ഇസ് ആൻ അഡിയാബാറ്റിക് പ്രോസസ് എ സി ആ ഗ്രാഫിന്റെ എ സി എന്ന് പറയുന്ന ഭാഗം അഡിയാബാറ്റിക് പ്രോസസ് ആണ് Find the corresponding PV diagram. Okay, PV diagram ആണ് കണ്ടുപിടിക്കേണ്ടത് സോ ഇതാണ് ക്വസ്റ്റിന്റെ ഗ്രാഫ് കേട്ടോ ഇതെല്ലാവരും ഒന്ന് വരച്ചെടുക്കുക ഈ ലാസ്റ്റ് കാണുന്ന വലിയ ഗ്രാഫ് എന്നിട്ട് നമുക്ക് ഏതാണ് ഇതിലെ കറക്റ്റ് ഗ്രാഫ് നോക്കാം സി ഈ ഗ്രാഫിൽ തന്നിരിക്കുന്ന നോക്കൂ എ ബി സി അതിൽ എ ബി എന്ന് പറയുന്നത് ഒരു വെർട്ടിക്കൽ ലൈൻ ആണ് അല്ലെ വെർട്ടിക്കൽ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തർത്ഥം എക്സ് ആക്സിസിലൂടെ ടെമ്പറേച്ചർ ആണ് ഇത് വെർട്ടിക്കൽ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ടെമ്പറേച്ചർ മാറുന്നില്ല അപ്പൊ ആലോചിക്കുക എ ബി എന്ന് പറയുന്നത് ഒരു ഐസോ തെർമൽ പ്രോസസ് ആണ് എ ബി എന്ന് പറയുന്നത് ഒരു ഐസോ തെർമൽ പ്രോസസ് ആണ് എല്ലാരും മാർക്ക് ചെയ്ത് വെക്കുക കേട്ടോ എ ബി എന്ന് പറയുന്നത് ഒരു ഐസോ തെർമൽ പ്രോസസ് ആണ് ഇനി ബി സി നോക്കൂ ബി സി നോക്കൂ ഒരു ഹൊറിസോണ്ടൽ ലൈൻ ആണ് ബി സി എക്സ് ആക്സിന് പാരലൽ ആയിട്ടുള്ള ഒരു ഹൊറിസോണ്ടൽ ലൈൻ ആണെന്നുണ്ടെങ്കിൽ വൈ ആക്സിസിൽ എന്താണോ അത് കോൺസ്റ്റന്റ് ആണ് അല്ലെ വൈ ആക്സിസിൽ വാല്യൂ മാറുന്നില്ല എന്നല്ല അർത്ഥം അപ്പൊ ബി സി എന്ന് പറയുന്നത് ടെമ്പറേച്ചർ പ്രഷർ A, B, C. Okay. See, A, B എന്ന് പറയുന്നിടത്ത്
എപ്പോഴും
one in a column will die. So one in a column will die quantity minus 3 by mean a multiply change. So e graph on a column will die. Slope of adiabatic process is always greater than slope of isothermal process. Slope of adiabatic process is always greater than slope of isothermal process. Okay, ini nokku. Idu manasil vechukonde namukku aa rendu graph koodiyum analyze cheyyam. Ini edaan baakiyullathu A ennu parayna graphum B ennu parayna graphum alle baakiyullu nokku. ഇതില് എ ബി ആണല്ലോ നമുക്ക് വേണ്ട ഭാഗം. ഓക്കെ, എ ബി എന്ന് പറഞ്ഞ സ്ലോപ്പ് നോക്കൂ, ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്. ഇതിൽ ഏതാണ് ഏതിനാണ് സ്ലോപ്പ് കൂടുതൽ? ഏത് പറഞ്ഞ ഗ്രാഫാണോ ഈ എ ബി എന്ന് പറയുന്ന സ്ലോപ്പ് കൂടുതല് ബി എന്ന് പറയുന്ന ഗ്രാഫിനാണോ സ്ലോപ്പ് കൂടുതൽ? എങ്ങനെയാണ് എങ്ങനെയാ അറിയാ? ഏതാണ് കൂടുതൽ സ്റ്റീപ്പ് ആയിട്ടുള്ളത്, ഏതാണ് കൂടുതൽ സ്റ്റീപ്പ് ആയിട്ടുള്ളത്, അതാണ് കൂടുതൽ സ്ലോപ്പ്. അപ്പൊ ഇവിടെ കൂടുതൽ, അതായത് നമ്മളൊരു ബോള് വെക്കുകയാണെങ്കിൽ ഏറ്റവും സ്പീഡിൽ ഉരുണ്ട് പോവുക ഏതിലാണോ അതാണ് കൂടുതൽ സ്ലോപ്പ് ഉള്ളത്. അതിൽ എയിലാണോ ബിയിലാണോ? എ ബി എന്ന ഭാഗത്ത് ഒരു ബോൾ വെച്ചാൽ കൂടുതൽ സ്പീഡിൽ പോവുക എയിലാണ് അല്ലേ? എയിലാണ്. സോ എ എന്ന് പറയുന്ന ഗ്രാഫാണ്, എ എന്ന് പറയുന്ന ഗ്രാഫാണ് കറക്റ്റ്. അപ്പൊ ഇതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള പി ബി ഡയഗ്രാം എന്ന് പറയുന്നത് എ ആണ്. മനസ്സിലായോ? ഓക്കെ, ഈ ഇക്വേഷൻ എപ്പോഴും മനസ്സിൽ ഓർത്തിരിക്കാം. ഇതേപോലത്തെ ഒരു പ്രോബ്ലം ചെയ്ത് നോക്കിയാലോ, ഗ്രാഫ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോബ്ലം കൂടി നോക്കാം. ക്വസ്റ്റ്യൻ ഷെയർ ചെയ്യാം. ഇതുപോലെ തന്നെയാണ്. ഓക്കെ, an ideal gas is expanding such that pt square is a constant. ഓക്കെ, ഇത് ഗ്രാഫ് ബേസ്ഡ് ക്വസ്റ്റ്യൻ അല്ല. An ideal gas is expanding such that Pt square is a constant. The coefficient of volume expansion of the gas. Coefficient of volume expansion. എവിടെയെങ്കിലും കേട്ടുവച്ചിട്ടുണ്ടോ? Coefficient of volume expansion. Coefficient of linear expansion, coefficient of volume expansion നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് തന്നിരിക്കുന്നത് Pt square എന്ന് പറഞ്ഞാൽ കോൺസ്റ്റന്റ് ആണ്. Coefficient of വോളിയം എക്സ്പാൻഷൻ എന്ന് പറയുന്നത് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പൊ എങ്ങനെയാ ചെയ്യുന്നത് നോക്കാം. തന്നിരിക്കുന്നത് എന്താണ്? പി ടി സ്ക്വയർ ഇസ് ഈക്വൽ ടു കോൺസ്റ്റന്റ് അല്ലേ? പി ടി സ്ക്വയർ ഈക്വൽ ടു കോൺസ്റ്റന്റ്. ഇനി നമുക്ക് അറിയുന്ന വേറൊരു കാര്യമുണ്ട്, എല്ലാത്തിനും അപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു ഇക്വേഷൻ, പി വി ഈക്വൽ ടു എൻ ആർ ടി അല്ലേ? ഈ രണ്ട് ഇക്വേഷൻ വെച്ചിട്ട് ഇതെങ്ങനെ ചെയ്യാം നമുക്ക് നോക്കാം. എന്തിനാണ് നമ്മൾ ഈ ഇക്വേഷൻ എഴുതിയത്? നമുക്ക് വേണ്ടത് കോഫിഷ്യന്റ് ഓഫ് വോളിയം എക്സ്പാൻഷൻ ആണ്. പക്ഷെ ഈ ഇക്വേഷനില് തന്നിരിക്കുന്ന ഈ ഇക്വേഷനില് വോളിയം ഇല്ല അല്ലെ? അപ്പൊ നമുക്ക് ഇതിനെ ഇൻ ടേംസ് ഓഫ് വോളിയം എഴുതണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ എഴുതിയത്. ഈ ഇക്വേഷനിൽ നിന്ന് പി ഈക്വൾ ടു എന്താ വരിക? പി ഈക്വൾ ടു എൻ ആർ ടി ബൈ വി എന്നൊരു അല്ലെ? പി ഇസ് ഈക്വൽ ടു എൻ ആർ ടി ബൈ വി എന്ന് വരും. അപ്പോ ഇനി അത് നമുക്ക് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. പി എന്ന് പറഞ്ഞാൽ എൻ ആർ ടി ബൈ വി, ആ പി ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോ എൻ ആർ ടി ബൈ വി ഓക്കെ, എൻ ആർ ടി ബൈ വി ഇൻറ്റു പി ആണ് ഇപ്പൊ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. ഇനി ടി സ്ക്വയർ is equal to k. Okay, ഇപ്പൊ ഇതിന് വോളിയം വന്നല്ലോ. ഇനി ഇവിടെ ടി ഇൻഡ് ഇവിടെ ടി സ്ക്വയർ ഉണ്ട്. ഇതെന്താണ്? ടി ക്യൂബ്. എൻ ആർ ടി ക്യൂബ് ബൈ വി ഇസ് ഈക്വൽ ടു കോൺസ്റ്റന്റ്. ഇനി ഇതൊരു അടിയ എന്ത് പ്രോസസ് ആണെന്ന് പറഞ്ഞിരിക്കുന്നത്? ഓക്കെ, അപ്പൊ ഇതിൽ നോക്കൂ, എൻ എന്ന് പറഞ്ഞാലും ആർ എന്ന് പറഞ്ഞാലും കോൺസ്റ്റന്റ് ആണ് അല്ലെ? എന്നൊരു കോൺസ്റ്റന്റ് ആണ്, ആ ഒരു കോൺസ്റ്റന്റ് ആണ്. ഓൾറെഡി ഇവിടെ കോൺസ്റ്റന്റ് എഴുതാത്ത സ്ഥിതിക്ക് ഇത് അപ്പുറത്ത് എഴുതിയാലും അത് വേറൊരു കോൺസ്റ്റന്റ് ആവും. അതായത് ടി ക്യൂബ് ബൈ ബി ഇസ് ഈക്വൽ ടു കെ ബൈ എൻ ആർ എന്ന് എഴുതാണ്. ഈ എൻ ആറിനെ ഇവിടെ എഴുതി. അപ്പൊ കോൺസ്റ്റന്റ് ഡിവൈഡഡ് ബൈ അനദർ കോൺസ്റ്റന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതും ഒരു കോൺസ്റ്റന്റ് ആണ്. നമുക്ക് കെ ഡാഷ് എങ്ങനെ? സോ ടി ക്യൂബ് ബൈ ബി ഇസ് ഈക്വൽ ടു കെ ഡാഷ്. ഇത്രയും കിട്ടിയില്ലേ? അപ്പൊ ഇതൊരു കോൺസ്റ്റന്റ്.
constant ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് t cube is proportional to v എന്നേ കൂടെ ഈ v ഇവിടെ എഴുതി കഴിഞ്ഞാൽ t cube is proportional to v v ഇവിടെ എഴുതിയാൽ എന്താ വരിക t cube equal to v into k dash വരില്ലേ ഈ proportionality കളഞ്ഞിട്ട് നമുക്ക് equality കളഞ്ഞിട്ട് നമുക്ക് t cube equal proportional to v എന്ന് എഴുതാം അല്ലേ yes ഇനി രണ്ട് ഭാഗത്തെ നമുക്ക് ഒന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്യാം v എന്നുള്ളതിന് നമുക്ക് dv by v എന്ന് എഴുതാം t cube ന് നമുക്ക് 3 into dt by d എന്ന് എഴുതാം yes yes അപ്പോൾ നമുക്ക് ഇനി ഇതിൽ നിന്ന് dv divided by v into t ഈ dt നെ മാത്രം ഇപ്പുറത്തേക്ക് എഴുതി dv by v ഇടേണ്ട ഈ dt നെ താഴേക്ക് എഴുതി 3 by t ഇതെന്താ സംഭവം ഇതെന്താണ് സംഭവം dv by v dt ഈ d മാറ്റി നമുക്ക് ഡെൽറ്റ v എന്ന് എഴുതിയ സ്ഥലത്ത് ഫോം വരും ഡെൽറ്റ v ഡിവൈഡഡ് ബൈ v ഡെൽറ്റ t ഡെൽറ്റ v ബൈ ഡെൽറ്റ t ഡെൽറ്റ v ഡിവൈഡഡ് ബൈ ഡെൽറ്റ t ഇതുതന്നെയാണ് ഇത് ഡെൽറ്റ v എന്ന് പറഞ്ഞ താഴേക്ക് എഴുതിയതാണ് ഇത് ഇതാണ് എന്ത് കോഫിഷ്യന്റ് ഓഫ് വോളിയം എക്സ്പാൻഷൻ അപ്പൊ ഇതാണ് നമുക്കിപ്പോ കിട്ടിയിരിക്കുന്നത് 3 by t ഓക്കെ ഇതാണ് നമുക്കിപ്പോ കിട്ടിയിരിക്കുന്നത് 3 by t ഇനി അത് ഓപ്ഷനിലുണ്ടോ നോക്കാം നമുക്ക് യെസ് ഓപ്ഷനിൽ എന്തൊക്കെയാണുള്ളത് ഓപ്ഷനിൽ 1 by t 2 by t 3 by t 4 by t ഏതാണ് ആൻസർ 3 by t ആണ് ആൻസർ ഓക്കെ ക്ലിയർ ആയോ നമുക്ക് അടുത്ത പ്രോബ്ലത്തിലേക്ക് കിടന്നാലോ യെസ് അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ഷെയർ ചെയ്യാം അടുത്ത ക്വസ്റ്റ്യൻ എ ഗ്യാസ് ക്യാൻ ബി ടേക്കൺ ഫ്രം എ ടു ബി ബൈ ടു ഡിഫറെന്റ് പ്രോസസ് എ സി ബി ആൻഡ് എ ഡി വെൻ പാത്ത് എ സി ബി ഈസ് യൂസ്ഡ് 60 ജൂൾസ് ഓഫ് ഹീറ്റ് ഫ്ലോസ് ഇൻ ടു ദ സിസ്റ്റം and 30 joules of work is done by the system if path ADB is used work done by the system is 10 joule the heat flow into the system in path ADB is appo namukku rendu pathile kude illa oru process niyana kaanichirikkunnu a question onnu vaichu nokkikollu ṭa നമുക്ക് എ ടു ബി ആണ് ഗ്യാസ് ക്യാൻ ബി ടേക്കൺ ഫ്രം എ ടു ബി അതിന് രണ്ട് ഡിഫറെന്റ് പാത്തിലൂടെ എ സി ബി മുകളിൽ കൂടെയും കൊണ്ടുവരുന്നു എ ഡി ബി ഈ പാത്തിലൂടെയും കൊണ്ടുവരുന്നു ആൻഡ് തന്നിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് എഴുതി വെക്കൂ എ സി ബി കൂടെ പോകുമ്പോഴുള്ള ഹീറ്റ് തന്നിട്ടുണ്ട് ഹീറ്റ് അപ്പൊ ക്യൂ എ സി ബി എത്രയാണ് 60 joules തന്നിട്ടുണ്ട് ഇനി എന്താ തന്നിരിക്കുന്നത് ഹീറ്റ് ഫ്ലോസ് ഇൻ ടു ദ സിസ്റ്റം ആൻഡ് 30 ജൂൾസ് ഓഫ് വർക്ക് ഈസ് ഡൺ ബൈ ദ സിസ്റ്റം അപ്പൊ വർക്ക് തന്നിട്ടുണ്ട് 30 joules അപ്പൊ 60 joule എടുത്തിട്ട് 30 joule വർക്ക് ആയിട്ട് കൺവേർട്ട് ചെയ്യും ഇൻ ദ പാത്ത് എ ഡി ബി ഈസ് യൂസ്ഡ് എ ഡി ബി ഈസ് യൂസ്ഡ് വർക്ക് ഡൺ ബൈ ദ സിസ്റ്റം ഈസ് 10 joule അപ്പൊ വർക്ക് ഓക്കെ ഈ ഡബ്ല്യു എ സി ബി ആണ് നേരത്തെ തന്നത് ഇവിടെ ഡബ്ല്യു എ ഡി ബി തന്നിട്ടുണ്ട് എത്രയാ 10 joules ആ പാത്തിൽ കൂടെ പോകുമ്പോൾ 10 joules വർക്ക് ആയിട്ടേ കൺവേർട്ട് ചെയ്തിട്ടുള്ളൂ ദ ഹീറ്റ് ഫ്ലോ 10 joules വർക്ക് ആണ് ചെയ്തിട്ടുള്ളത് ദ ഹീറ്റ് ഫ്ലോ ഇൻ ടു ദ സിസ്റ്റം ഇൻ പാത്ത് എ ഡി ബി അപ്പോ ക്യൂ എ ഡി ബി ആണ് കണ്ടുപിടിക്കേണ്ടത് ഓക്കെ യെസ് നോക്കൂ ക്യൂ എ സി ബി തന്നിട്ടുണ്ട് എ ടു ബി ആണ് ഇവിടെ സി ആണ് ഇവിടെ ബി ആണ് എന്താ എക്സ് ആക്സിസിലും വൈ ആക്സിസിലും ഒക്കെ എന്തായിരുന്നു വോളിയം പ്രഷർ വോളിയം എക്സ് ആക്സിസിലും പ്രഷർ വൈ ആക്സിസിലും അപ്പൊ എ സി ബിയിൽ കൂടെയുള്ള ഹീറ്റ് തന്നിട്ടുണ്ട് അതിൽ കൂടെയുള്ള വർക്ക് തന്നിട്ടുണ്ട് എ ഡി ബി തന്നിട്ട് വർക്ക് തന്നിട്ടുണ്ട് പക്ഷെ അത് ഹീറ്റ് ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് അല്ലെ അപ്പോ ഇവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത്
ഇപ്പോഴും ആലോചിക്കും ഇങ്ങനെ പല പാത്തിൽ കൂടിയുള്ള പ്രോസസ് വരുമ്പോ ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് യൂസ് ചെയ്യാം. എന്താണ് ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് നമ്മൾ പഠിച്ചത്? ഡെൽറ്റ യു ഈസ് ഈക്വൽ ടു ഡെൽറ്റ യു പ്ലസ് എന്താ ഡബ്ല്യു, ഡെൽറ്റ യു പ്ലസ് ഡെൽറ്റ ഡബ്ല്യു. അപ്പോ ഡെൽറ്റ ക്യൂ ഈസ് ഈക്വൽ ടു ഡെൽറ്റ യു പ്ലസ് ഡെൽറ്റ ഡബ്ല്യു. ഈ പ്രോബ്ലത്തിൽ ഡെൽറ്റ ക്യൂ ഡെൽറ്റ ഡബ്ല്യു ഒരു പാത്രത്തിൽ രണ്ടും തന്നിട്ടുണ്ട്, ഒരു പാത്രത്തിൽ രണ്ടും തന്നിട്ടില്ല. അപ്പൊ ഇതിന് കോമൺ ആയിട്ടുള്ളത് ഡെൽറ്റ യു ആണ്. ഓർത്ത് വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്റേണൽ എനർജി ഈസ് ഏത് ഫംഗ്ഷൻ ആണ്? സ്റ്റേറ്റ് ഫംഗ്ഷൻ. പാത്തിനെ ഡിപ്പെൻഡ് ചെയ്യില്ല, ഏത് ഏത് പാത്രത്തിൽ കൂടെ ഈ പ്രോസസ്സ് ചെയ്താലും, എ ടു ബി ഏത് പാത്രത്തിൽ കൂടെ പ്രോസസ് നടന്നാലും ഇന്റേണൽ എനർജി വിൽ ബി സെയിം, ഇന്റേണൽ എനർജി വിൽ ബി സെയിം. അപ്പൊ ആദ്യത്തെ പ്രോസസ്സിൽ ക്യൂ ഡബ്ല്യു ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ ഇന്റേണൽ എനർജി കണ്ടുപിടിച്ചാല് അത് നമുക്ക് ഇതേ ഇക്വേഷൻ ഈ രണ്ടാമത്തെ പ്രോസസ്സില് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാലോ. മനസ്സിലായോ? പല പാത്രങ്ങളിൽ കൂടി പോയാലും കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നത് ഇന്റേണൽ എനർജിയാണ്. ക്ലിയർ ആയോ? അപ്പൊ നമുക്ക് ഇന്റേണൽ എനർജി കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാല് രണ്ടാമത്തെ പാത്രത്തിലുള്ള വർക്ക് ഡൺ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോ ഡെൽറ്റ Q is equal to delta Q is equal to delta U plus delta W. ആദ്യത്തെ പ്രോസസ്സില് 60 equal to delta U plus delta W 30 ആണ്. അപ്പൊ delta U എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കിട്ടി നമുക്ക്? 60 minus 30, 30 joules. അപ്പൊ ഇന്റേണൽ എനർജി 30 joules ആണ്. യെസ്, അത് തന്നെയായിരിക്കും അടുത്ത ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ രണ്ടാമത്തെ ഇതിവിടെ കഴിഞ്ഞു കേട്ടോ. രണ്ടാമത്തെ സെറ്റില് ഡെൽറ്റ ക്യൂ ഇക്വൽ ടു അല്ല, അതാണ് കണ്ടുപിടിക്കാനുള്ളത്. ഡെൽറ്റ ക്യൂ ഇക്വൽ ടു ഡെൽറ്റ യു പ്ലസ് അത് 30 ആണെന്ന് കണ്ടുപിടിച്ചു, പ്ലസ് ഡെൽറ്റ ഡബ്ല്യു അതിവിടെ 10 ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ എത്രയാണ്? 40 ജൂൾസ് ആണ് ഹീറ്റ്. എ ഡി ബി എന്ന പാത്രത്തിൽ കൂടിയുള്ള ഹീറ്റ് എന്ന് പറയുന്നത് 30 ജൂൾസ് ആണ്. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ കൂടി നമുക്ക് നോക്കാം. യെസ്, ചൂസ് ദ കറക്റ്റ് പി വി ഗ്രാഫ് ഓഫ് ഐഡിയൽ ഗ്യാസ് ഫോർ എ ഗിവൺ വി ടി ഗ്രാഫ്. വോളിയം ടെമ്പറേച്ചർ ഗ്രാഫ് തന്നിട്ടുണ്ട്, അതിന് കറസ്പോണ്ടിംഗ് ആയിട്ടുള്ള ഏതാണ്? പി വി ഗ്രാഫ് ആണ് കണ്ടുപിടിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കൂ, തന്നിട്ടുള്ള ബി ടി ഗ്രാഫ് ഒന്ന് പകർത്തി വരയ്ക്ക എല്ലാരും. ബി ടി ഗ്രാഫില് എക്സ് ആക്സിസില് ടെമ്പറേച്ചർ ആണ്, വൈ ആക്സിസില് വോളിയം ആണ്, ആൻഡ് എക്സ് വൈ സെഡ് എക്സ് വൈ സെഡ് യെസ് ഇങ്ങനെയാണ് തന്നിരിക്കുന്നത് അല്ലെ. കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഈ നാല് ഗ്രാഫില് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗ്രാഫ് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പൊ ഈ ഗ്രാഫ് ഒന്ന് സൂക്ഷിച്ച് നോക്കൂ. ഈ ഗ്രാഫില് എക്സ് വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എക്സ് വൈ എടുത്തിട്ടുണ്ട്, കോൺസ്റ്റന്റ് ആയിട്ടുള്ള ടേംസ് അല്ലെ. ആദ്യം വൈ സെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ട്രേറ്റ് ലൈൻ ആണ്, എക്സ് ആക്സിസിന് പാരലൽ ആയിട്ടുള്ള സ്ട്രേറ്റ് ലൈൻ. എക്സ് വൈ വൈ സെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്ത് കോൺസ്റ്റന്റ് ആണ്? വോളിയം കോൺസ്റ്റന്റ് ആണ്. അതായത് ഒരു ഐസോകോറിക് പ്രോസസ് ആണ്. നമുക്ക് വരയ്ക്കേണ്ടത് എന്ത് ഗ്രാഫാണ്? പി വി ഗ്രാഫ് അല്ലെ. പി വി ഗ്രാഫ് വരയ്ക്കുമ്പോ വോളിയം താഴെ എക്സ് ആക്സിസില്, പ്രഷർ ആണ് വൈ ആക്സിസില് അല്ലെ. അപ്പൊ ആദ്യം അങ്ങനെ തന്നെയാണോ ആക്സിസ് ചെക്ക് ചെയ്യുക? അപ്പൊ തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളും അങ്ങനെ തന്നെയാണ്, പി വി തന്നെയാണ്. അപ്പൊ നാല് ഓപ്ഷൻ നമുക്ക് കൺസിഡർ ചെയ്യണം. ഇനി നോക്കുക, ഇവിടെ വൈ സെഡ് എന്നുള്ളത് വോളിയം കോൺസ്റ്റന്റ് ആണ്. അപ്പൊ ഇതിലും വോളിയം ഉണ്ട്, ഇവിടെയും വോളിയം കോൺസ്റ്റന്റ് ആയിരിക്കും. വോളിയം കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഗ്രാഫ് എന്ന് പറയാൻ ഇങ്ങനെ വരിക, ഇങ്ങനെയാ വരിക. ഇനി നമുക്ക് ഏരോ എവിടെ നിന്ന് ഇങ്ങോട്ട് വേണം എന്നുള്ള സംശയമുണ്ട്. അതായത് വൈ ഇസെഡ് ഇവിടുന്ന് ഇങ്ങോട്ടാണോ അതോ വൈ ഇസെഡ് ഇവിടുന്ന് ഇങ്ങോട്ടാണോ? സി
y z ഇത് y ഇത് z ആണോ ഇത് y ഇത് z ആണോ ഇങ്ങനെയാണ് ഗ്രാഫ് വരാൻ മനസ്സിലായി കാരണം ഇവിടെന്ന് നമുക്കറിയാം വോളിയം ഈസ് എ കോൺസ്റ്റന്റ് സോ ഇവിടെയും വോളിയം കോൺസ്റ്റന്റ് വരണം യെസ് ഇനി അതിന്റെ ഡയറക്ഷൻ ഏറോ എങ്ങോട്ടാണെന്ന് അറിയുന്നതിന് നമുക്ക് നോക്കാം ഇവിടെ എന്താ കാണുന്നത് ടെമ്പറേച്ചർ കുറയാണ് ചെയ്യുന്നത് അല്ലെ വൈ ടു സെഡ് ടെമ്പറേച്ചർ കുറയാണ് ചെയ്യുന്നത് ടെമ്പറേച്ചർ കുറയാണെന്നുണ്ടെങ്കിൽ പ്രഷർ എന്താ ചെയ്യുക ടെമ്പറേച്ചർ കുറയാണെങ്കിൽ പ്രഷർ എന്താ ചെയ്യുക ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ അല്ലേ ടെമ്പറേച്ചർ കുറയാന്ന് പറഞ്ഞാൽ പ്രഷറും കുറയാണ് ചെയ്യുന്നത് സോ പ്രഷർ വൈ ടു സെഡ് ടെമ്പറേച്ചർ കുറയാണ് സോ പ്രഷർ കുറയണം അപ്പൊ ഇവിടെയാണ് കുറയുന്നത് ഇവിടെയാണ് സെഡ് പ്രഷർ കുറയുന്ന ഡയറക്ഷൻ ഓക്കെ അപ്പോ ഒരു ഭാഗം കിട്ടി ഇനി ഇത് നോക്കാം നമുക്ക് എക്സ് സെഡ് സെഡ് ടു എക്സ് സെഡ് ടു എക്സ് ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആണ് ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആണ് യെസ് അപ്പൊ ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആണ് പിന്നെ എന്താണ് ഓക്കെ അത്രയേ ഉള്ളൂ നമുക്ക് ക്ലൂ അപ്പൊ ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും ഇതൊരു ഐസോ തെർമൽ പ്രോസസ് ആണെന്ന് പറയാം ഇതൊരു ഐസോ തെർമൽ പ്രോസസ് ആണെന്ന് പറയാം നമുക്ക് ക്വസ്റ്റ്യൻ ഒന്നും കൂടി ചെക്ക് ചെയ്യാം ക്വസ്റ്റ്യനിൽ നാല് ഗ്രാഫ് ഒന്നും കൂടി ചെക്ക് ചെയ്യാം നമ്മളിപ്പോ പറഞ്ഞ വൈ മുകളിലും താഴെ ഇസഡും ഉള്ള ഗ്രാഫ് ഏതൊക്കെയാണ് വൈ സെഡ് എന്നുള്ള ഗ്രാഫ് ഉണ്ട് പിന്നെ വൈ സെഡ് അപ്പൊ ബി നമുക്ക് വേണ്ട ബി എക്സ്ക്ലൂഡ് ചെയ്തു ഇവിടെയോ വൈ സെഡ് താഴെയാണ് സോ ഇതും നമുക്ക് വേണ്ട പിന്നെയുള്ളത് വൈ സെഡ് ഇങ്ങനെ ഓക്കെ അപ്പൊ നമുക്ക് ഓൾറെഡി കൺട്രോൾ ഓൾറെഡി നമുക്ക് കിട്ടി എങ്ങനെയാണ് ഗ്രാഫ് വൈ സെഡ് എന്നുള്ളത് താഴേക്ക് ഈ ഗ്രാഫിലാണ് ഫസ്റ്റ് ഗ്രാഫിൽ മാത്രമാണ് സോ ഫസ്റ്റ് ഗ്രാഫാണ് കറക്റ്റ് ആൻസർ അല്ലെ വൈ സെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വോളിയം കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഗ്രാഫാണ് അപ്പൊ ഈ ഗ്രാഫിലും വോളിയം കോൺസ്റ്റന്റ് ആയിരിക്കണം അപ്പൊ അത് ഇങ്ങനെ ഒരു വെർട്ടിക്കൽ ലൈൻ ആയിരിക്കും വൈ സെഡ് എന്ന് പറയുന്നത് ഇവിടെ വൈ സെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേരിയബിൾ ആണ് ഇവിടെയും വൈ സെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രഷർ ആണ് കോൺസ്റ്റന്റ് അല്ലെ സി എന്നുള്ള ഗ്രാഫില് പ്രഷർ ആണ് കോൺസ്റ്റന്റ് ആൻഡ് ഇവിടെ വൈ സെഡ് എന്ന് പറഞ്ഞാൽ ഇവിടെയും പ്രഷർ ആണ് കോൺസ്റ്റന്റ് ഓക്കെ അപ്പോ നമുക്ക് തന്നിരിക്കുന്ന ഗ്രാഫില് വൈ സെഡില് വോളിയം ആണ് കോൺസ്റ്റന്റ് സോ ഗ്രാഫ് എ ആണ് കറക്റ്റ് ആൻസർ ഓക്കെ ഗ്രാഫ് എ ആണ് കറക്റ്റ് ആൻസർ കേട്ടോ നോ കൺഫ്യൂഷൻ ഇല്ല യെസ് അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡ് അപ്പ് ചെയ്യാം ഇനി കാർണോട്ടേഞ്ചിന്റെ ഭാഗത്ത് നിന്നുള്ള കുറച്ച് പ്രോബ്ലംസും കൂടി നമുക്ക് വർക്ക്ഔട്ട് ചെയ്യാനുണ്ട് അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം കേട്ടോ അപ്പൊ ഇന്ന് ചെയ്ത ടൈപ്പ് പ്രോബ്ലംസ് നല്ലോണം പ്രാക്ടീസ് ചെയ്യാം അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ കണ്ടിന്യൂഷൻ ആണ് ഇനി നമുക്ക് മൂന്ന് ചാപ്റ്ററും കൂടി പഠിക്കാനുണ്ട് അത് നമുക്ക് അടുത്ത മാസത്തോടു കൂടി ഫിനിഷ് ചെയ്യണം ഓക്കെ അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്